സിമ്മ് വർക്ക് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഫോൺ വന്നു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നെറ്റ്വർക്കിൻ്റെ ഐ സി മാറുക അല്ലെങ്കിൽ PIC മാറുക WDR മാറുക എന്നല്ല. അതിൻ്റെ മുന്നേ ആദ്യം സിമ്മ് ഡിക്റ്റേറ്റ് ചെയ്യുന്നുണ്ടോ നോക്കണം. ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു വർക്ക് എന്ന് വെച്ചാൽ സിമ്മ് എടുക്കുന്നില്ല എന്ന് പറഞ്ഞാലാണ്. അപ്പോൾ ഞാൻ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇതിൽ 5-6 കണക്ഷൻസ് മിസ്സിംഗ് ഉണ്ടായിരുന്നു. ആ കണക്ഷൻസ് ഒക്കെ നമ്മൾ എന്ത് ചെയ്തു, ഇതേപോലെ ജമ്പറൊക്കെ ചെയ്തുകൊണ്ട് ഇട്ട് കൊടുത്തു. സിമ്മ് ഇട്ട് നോക്കുന്ന സമയത്ത് സിമ്മ് വർക്ക് ചെയ്യുന്നുണ്ട്. അടിപൊളിയായിട്ട് തന്നെ സിമ്മ് 4G നെറ്റ്വർക്കും എല്ലാം കിട്ടുന്നുണ്ട്. സിമ്മ് ഡിക്റ്റേറ്റ് ചെയ്യുന്നില്ല, അങ്ങനത്തെ ഓരോ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പോയിട്ട് ഐ സി മാറുക ഒന്നും ചെയ്യരുത്. ആദ്യം ഇതേപോലെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ, ബൈ.